വനിതാ ശാക്തീകരണവും സത്യസന്ധരായ ഉദ്യോഗസ്ഥരുടെ ക്ഷേമവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ കീഴിൽ നിന്ന് ഡോക്ടർ കെ വാസുകി എന്ന തിരുവനന്തപുരം ജില്ലാ കളക്ടർക്ക് 6 മാസത്തെ ദീർഘ അവധിയിലേക്ക് പോകുന്നത് സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ചർച്ചകളാണ് തലസ്ഥാന ജില്ല സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് അതോടൊപ്പം IPS ഓഫീസർമാരുമായി കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടക്കുന്നത്. കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രം സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് നടക്കുന്നത്. സ്വാഭാവികമായും തിരുവനന്തപുരം ജില്ലാ കളക്ടർ സ്ഥാനത്ത് നിന്ന് കെ വാസുകിയെ പോലെ ഒരു ഉദ്യോഗസ്ഥ ലീവ് എടുത്തു പോവുകയാണ്. അവർ അവരുടെ ഔദ്യോഗിക ജീവിതക്രമത്തിൽ പരിശോധിക്കേണ്ട കാര്യങ്ങൾ, അവർ അവരുടെ ഔദ്യോഗിക ജീവിതക്രമത്തിൽ പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലാ കളക്ടർ സ്ഥാനത്ത് എത്തിയതിനു ശേഷം, അതിനു മുമ്പ് ശുചിത്വ മിഷൻ ഡയറക്ടർ സ്ഥാനത്തേക്ക് ഇരുന്നപ്പോഴൊക്കെ അവരുടെ അവധി ഏതു തരത്തിലായിരുന്നു? 24 മണിക്കൂറും ജനങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച IAS സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയാണ് ഡോക്ടർ കെ വാസുകി IAS. എന്തുകൊണ്ട് അവർക്ക് പെട്ടെന്ന് 6 മാസത്തെ ദീർഘ അവധിയിലേക്ക് പോകേണ്ടി വരുന്നു? അവർ പറയുന്നത് തീർത്തും സ്വകാര്യപരമായ കാര്യം കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ്. ആ നിലപാടിനെ, ആ ഉദ്യോഗസ്ഥയുടെ നിലപാടിനെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ മാധ്യമപ്രവർത്തകർ എന്നുള്ള രീതിയിൽ അന്വേഷണത്തിന്റെ മറ്റു വഴികൾ തേടുമ്പോൾ നാം IAS ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് ഡോക്ടർ കെ വാസുകി ആ രീതിയിൽ തന്നെയാണ്, ഡോക്ടർ കെ വാസുകിയെ പോലെ ഒരു പ്രതിജ്ഞാബദ്ധമായ സർവീസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി 6 മാസം ദീർഘാവധിയിലേക്ക് പോകുന്നത് അവർ പറയുന്നൊരു സ്വകാര്യ ആവശ്യം എന്നുള്ളത് അംഗീകരിച്ച് മിണ്ടാതിരിക്കാൻ, മൗനം ഭജിക്കാൻ മാത്രം അതിൻ്റെ ഒരു മാധ്യമ രീതിയല്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഭരണസിരാ രംഗത്ത് മുതിർന്ന IAS ഉദ്യോഗസ്ഥർക്കിടയിലേക്ക്, അതോടൊപ്പം IAS സിവിൽ സർവീസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ ഭരണ സെക്രട്ടേറിയറ്റിൽ അടക്കം നാം അന്വേഷിക്കുമ്പോൾ പറയുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഒരിക്കലും ഒരു സ്വകാര്യ ഇട രീതിയിൽ അല്ലെങ്കിൽ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല ഡോക്ടർ കെ വാസുകി IAS രാജിവെച്ചിരിക്കുന്നത്. പിന്നെ എന്തിനാണ് അവർ നേരിട്ട ശക്തമായ CPM ജില്ലാ നേതൃത്വത്തിന്റെ സമ്മർദ്ദം? ഏതു തരത്തിൽ? അവിടെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ ചർച്ചകളായി വരുന്നത്. തലസ്ഥാന ജില്ലയിൽ പ്രവർത്തിക്കുന്ന ക്വാറി മാഫിയകളുടെ അതിശക്തമായ സമ്മർദ്ദം, അതോടൊപ്പം ആ ക്വാറി മാഫിയകൾക്ക് കൂട്ടുവെക്കുന്ന CPM ജില്ലാ നേതൃത്വം, CPMന്റെ ജില്ലാ നേതൃത്വത്തിന്റെ അവിഹിത ഇടപെടൽ, ആ അവിഹിത ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ചേർത്ത് വെക്കുമ്പോൾ അതിൽ അസ്വസ്ഥരാകുന്ന, അതിൽ അസ്വസ്ഥമായി കൊണ്ടാണ് ആ സമ്മർദ്ദത്തെ താങ്ങാൻ വയ്യ എന്നുള്ളതിനെ തുടർന്ന് തന്നെയാണ് ഡോക്ടർ കെ വാസുകി IAS തിരുവനന്തപുരം ജില്ലാ കളക്ടർ സ്ഥാനത്ത് നിന്ന് മാറിയത്. മാറിയതല്ല, യഥാർത്ഥത്തിൽ അതിന്റെ വസ്തുത അവരെ മാറ്റാൻ തീരുമാനമെടുത്തിരുന്നു. മാറ്റാൻ തീരുമാനമെടുത്തത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർ അവരുടെ സ്ഥാനത്ത് നിന്ന് മാറുന്നു. പക്ഷേ ആ മാറി നിൽക്കലിലേക്ക്, മാറ്റാൻ കാര്യങ്ങൾ ഉണ്ടായതിനെ കുറിച്ചാണ് ഇപ്പോൾ ചർച്ച. അവിടെ പ്രധാനമായും ഉയരുന്നത് വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടൊരു ലിങ്കാണ്. വസ്തുനിഷ്ഠമായി തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട്, വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ പാറ കൊണ്ടുവരിക എന്നുള്ളത് കൊട്ടേഷൻ എടുത്തിരിക്കുന്ന, ടെൻഡർ പിടിച്ചിരിക്കുന്ന പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ തലസ്ഥാന ജില്ലയിലുണ്ട്. പേര് തന്നെ പറയുന്നു, അതിൽ ഒരാൾ ഡോക്ടർ ബിജു രമേശാണ്, മറ്റൊന്ന് ശ്രീശാസ്ത്ര ബ്ലൂ മെറ്റൽസ്. ഇവിടെ ഉയരുന്ന ആക്ഷേപം, ഇവിടെ ഉയരുന്ന ആവശ്യം, ഇവരുടെ രീതികൾ, ഇവരുടെ ഇടപെടൽ, ഇവരുടെ ഏജൻസ് ഭരണതലത്തിൽ അടക്കമുണ്ടാക്കുന്ന സ്വാധീനം, ഇവർക്ക് CPM ജില്ലാ നേതൃത്വവുമായുള്ള ബന്ധം, ഇതൊക്കെ അന്വേഷിച്ചു പോകേണ്ടതുണ്ട്. ഇവർ ഉണ്ടാക്കുന്ന സമ്മർദ്ദം അന്വേഷിക്കേണ്ടതുണ്ട്. ഇവരുടെ സമ്മർദ്ദത്തിന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ സ്ഥാനത്തേക്ക് എത്തുന്നവർ വലിയ തോതിൽ അതിന് അടിമപ്പെടുന്നുണ്ട്. ഇവർ പറയുന്നതൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരും. ഇതാണ് ഇപ്പോൾ IAS തലപ്പത്തും അതോടൊപ്പം തിരുവനന്തപുരത്ത് ഭരണസിരാ കേന്ദ്രം സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ചും നടത്തുന്ന ചർച്ചകൾ. ആ പേരുകളിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നു, ഡോക്ടർ കെ വാസുകി ഒരു പ്രകൃതി സ്നേഹി കൂടിയാണ്. എൻവയോൺമെന്റൽ ഓറിയന്റേഷൻ രീതിയിൽ തലസ്ഥാന ജില്ലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇടത്തിന്റെ ചെയർപേഴ്സണാണ് ഡോക്ടർ കെ വാസുകി. അവർ പ്രകൃതിയുമായി ബന്ധപ്പെട്ടെടുക്കുന്ന സ്റ്റേൺ ഡിസിഷൻസ് ഉണ്ട്. ആ സ്റ്റേൺ ഡിസിഷൻസ് വരുമ്പോഴാണ് ഈ ക്വാറി മാഫിയയുടെ അവിഹിത ഇടപെടലും ആ ക്വാറി മാഫിയയ്ക്ക് അനുബന്ധമായി ചേർന്നുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി, CPM തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ഇടപെടലുകളും വിമർശന വിധേയമാകുന്നത്. അത്രമാത്രം സമ്മർദ്ദം ഡോക്ടർ കെ വാസുകി അനുഭവിച്ചിരുന്നു. ഇതിൽ പ്രധാനമായും പറയുന്നത്
തെക്കൻ കേരളവുമായി ബന്ധപ്പെട്ട് മൂന്ന് പഞ്ചായത്തുകൾ. ആ മൂന്ന് പഞ്ചായത്തുകൾ വെള്ളറട പഞ്ചായത്ത്, കുന്നത്തുകാൽ പഞ്ചായത്ത്, കുന്നത്തുകാൽ പഞ്ചായത്തും വെള്ളറട പഞ്ചായത്തും പെരിങ്കടവിള പഞ്ചായത്തും. ഈ കുന്നത്തുകാൽ, വെള്ളറട, പെരിങ്കടവിള പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട് CPM നടത്തുന്ന അവിഹിത ഇടപെടൽ, ആ പഞ്ചായത്തുകളിൽ നടക്കുന്ന പാറഖനനം, ആ പാറഖനനത്തിന് ശ്രീശാസ്ത്ര ബ്ലൂ മെറ്റൽസിനും അതോടൊപ്പം തന്നെ ഈ ഡോക്ടർ ബിജു രമേശുമായി ബന്ധപ്പെട്ടൊക്കെ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് അന്വേഷിക്കണമെന്ന ആവശ്യമാണ് വരുന്നത്. അടുത്തയിടെ ഈ മൂന്ന് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഖനനം, അവിടെ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി. അത് അടച്ചിടാനുള്ള രീതികൾ ഉണ്ടായി. അത് തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി ജില്ലാ കളക്ടറായ കെ വാസുകി നേരിട്ട സമ്മർദ്ദം, അത് ഒരിക്കലും താൻ ചെയ്യില്ല എന്ന് പറഞ്ഞ ജില്ലാ കളക്ടറുടെ നടപടി, ഇതെല്ലാം കേരളത്തിന്റെ തലസ്ഥാന ജില്ലയിൽ വളരെ ഭയാനകമായ രീതിയിൽ പിടിച്ചു വച്ചിരിക്കുന്ന, ഗ്രസിച്ചിരിക്കുന്ന ക്വാറി മാഫിയയുടെ, ഖനന മാഫിയയുടെ അവിഹിത ഇടപെടലിന്റെ ഉത്തമ ദൃഷ്ടാന്തങ്ങൾ ആയിട്ടാണ് ഇപ്പോൾ IAS തലപ്പത്ത് ചർച്ച ചെയ്യുന്നത്. അവിടേക്ക് തീരുമാനമെടുക്കേണ്ട വ്യക്തിയാണ് ഈ കളക്ടർ ഡോക്ടർ കെ വാസുകി. അവർ ഈ ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ട പാറ മടകൾ, ആ ഖനന മേഖലകൾ അവിടേക്ക് തുറന്നു കൊടുക്കണം എന്നുള്ള CPM ജില്ലാ നേതൃത്വത്തിന്റെ ആവശ്യം, അത് ജില്ലാ കളക്ടർക്ക് മുന്നിൽ ശക്തമായി എത്തി. ഏറ്റവും അവസാന നിമിഷം വരെയും അതിനെ പ്രതിരോധിച്ചു ഡോക്ടർ കെ വാസുകി. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അവിഹിത ഇടപെടലുണ്ടായി. ഇതൊക്കെ താങ്ങിക്കൊണ്ട്, ഇതൊക്കെ ഏറ്റെടുത്തുകൊണ്ട് തനിക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് ഏറ്റവും അടുപ്പക്കാരോട് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ കെ വാസുകി രാജിവെച്ച് അവിടെ നിന്ന് താൽക്കാലിക ദീർഘകാലത്തെ അവധിയിലേക്ക് മാറുന്നത്. ഫലത്തിൽ ജില്ലാ കളക്ടർ സ്ഥാനത്തു നിന്നുള്ള ഒരു രാജിയല്ലേ ഇത് എന്ന് നാം ബന്ധപ്പെടുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ നമ്മോട് തന്നെ തിരിച്ചു ചോദിക്കുകയാണ്. ഒരു രാജിക്കത്തായി തന്നെ ഇതിനെ കണക്കാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. തിരുവനന്തപുരം ജില്ലാ കളക്ടർ സ്ഥാനത്തേക്ക് ഇനി താൻ ഇല്ല. ഈ ഇത്തരത്തിൽ അവിഹിത ഇടപെടലുകൾക്ക് ചൂട്ട് കത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ താൻ ഇല്ല എന്ന് തന്നെയാണ് കളക്ടർ വാസുകി പറഞ്ഞിട്ടുള്ളത്. ആരാണ് ഈ കളക്ടർ വാസുകി? ഇവിടുത്തെ CPM ജില്ലാ നേതൃത്വം ഒക്കെ പറയുന്ന തരത്തിൽ ആടാൻ വേഷമിട്ട് വന്നവരല്ല കളക്ടർ വാസുകി. അവരുടെ പ്രൊഫൈൽ നാം പരിശോധിച്ചു കഴിഞ്ഞാൽ ചെന്നൈയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഡോക്ടർ കെ വാസുകി, കഷ്ടപ്പെട്ട് പഠിച്ച് മെഡിസിൻ MBBS പാസ്സായ ഡോക്ടർ കെ വാസുകി. അങ്ങനെ പഠിച്ചത് MBBS പഠിച്ച് അത് പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിലാണ് അവർ സിവിൽ സർവീസ് പരീക്ഷ എഴുതുന്നത്. അങ്ങനെ MBBSും എടുത്ത് IAS നേടി ആളാണ് ഈ ഡോക്ടർ കെ വാസുകി. അവർ പ്രതിജ്ഞാബദ്ധമാണ്. കേരളത്തിന്റെ പ്രളയകാലത്ത് അവർ എടുത്തിട്ടുള്ള നിലപാടുകൾ, അവർ എടുത്തിട്ടുള്ള നടപടികൾ, അതോടൊപ്പം പ്രകൃതിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ജില്ലയുടെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ട കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആണ്. അവർ എടുത്തിട്ടുള്ള ശക്തമായ നിലപാടുകൾ, ഈ നിലപാടുകൾ തലസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ക്വാറി മാഫിയകൾക്ക് അസ്വസ്ഥമുണ്ടാക്കി, കണ്ണിലെ കരടാക്കി. അവർ CPM ജില്ലാ നേതൃത്വവുമായി കൂട്ടുചേർന്നു. അങ്ങനെ CPM ജില്ലാ നേതൃത്വം ഈ കളക്ടറോട് നേരിട്ട് നടത്തുന്ന പാറഖനനം അടക്കമുള്ളവ, ക്വാറികൾ തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി അനധികൃത സ്ഥലങ്ങളിൽ അവ ക്വാറി, കൂടുതൽ ക്വാറികൾ, പാറമടകൾ തുറക്കുന്നതിന് വേണ്ടിയൊക്കെ CPM ജില്ലാ കമ്മിറ്റി നടത്തിയ സമ്മർദ്ദം, അതിന് കളക്ടർ വഴങ്ങാതെ വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ചേർന്ന് നടത്തിയ ഇടപാടുകൾ, അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും സമ്മർദ്ദം വന്നപ്പോൾ അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെയാണ് ഡോക്ടർ കെ വാസുകി IAS ദീർഘകാലത്തെ അവധിയിൽ പോയിരിക്കുന്നത്. ഇവിടെ ഉണ്ടായിട്ടുള്ളത് ഈ തരത്തിൽ തന്നെയാണ്. ഇതിനൊക്കെ മറപറ്റുന്നത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാറ ആവശ്യമുണ്ട്. അങ്ങനെ പാറ വേണമെങ്കിൽ അതിൽ ടെൻഡർ എടുത്തിരിക്കുന്ന രണ്ട് പ്രമുഖ കമ്പനികൾ, ആ കമ്പനികളുടെ പേരുകളാണ് പറഞ്ഞത്, അവർക്ക് പാറ ഖനനത്തിന് അനുമതി ലഭിക്കണം. ഇത് തെക്കൻ കേരളവുമായി ബന്ധപ്പെട്ട്, മലയോര മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്രദേശങ്ങളിൽ പാറ ഖനനത്തിന് വേണ്ടി ഈ കമ്പനികൾ ശ്രമിക്കുന്നു. അവർക്ക് ഒത്താശ പാടിക്കൊണ്ട് CPM ജില്ലാ നേതൃത്വം മുന്നോട്ട് വരുന്നു. അപ്പോൾ പാറമടകൾ ആദ്യം, പാറ ഏജൻസികൾ, ഈ പാറമടകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളും കമ്പനികളും ജില്ലാ കളക്ടർ ഡോക്ടർ കെ വാസുകി ആദ്യം സമീപിക്കുന്നു. അവർ പ്രതിരോധിക്കുന്നു, പറ്റില്ല എന്ന് അറുത്തുമുറിച്ചു പറയുന്നു. അതിനുശേഷം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഇടപെടുന്നു, അപ്പോഴും പറ്റില്ല എന്ന് പറയുന്നു. അതിനും ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇടപെടൽ വരുമ്പോഴാണ് ഇനി ആ സ്ഥാനം വഴങ്ങിക്കൊടുക്കാൻ താൻ തയ്യാറല്ല, ഇനി ആ സ്ഥാനത്ത് താൻ ഇരിക്കാൻ തയ്യാറല്ല എന്ന് അടുത്ത കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് ഡോക്ടർ കെ വാസുകി തന്റെ മനസ്സ് പങ്കുവെക്കുന്നതും ദീർഘനാളത്തെ അവധിയിൽ പോകുന്നതും. അവിടെ ചോദിക്കുന്ന ചോദ്യം, പ്രളയം വന്നിട്ട് തൽസ്ഥാനത്ത് നിന്ന് മാറാതിരുന്ന കളക്ടറാണ് ഡോക്ടർ കെ വാസുകി.
പിന്നെ പെട്ടെന്ന് എന്താണ് അവരുടെ സ്വകാര്യ ആവശ്യം? ഇത് സ്വകാര്യതയ്ക്ക് അപ്പുറത്തേക്ക് കൃത്യമായ അന്വേഷണം ചെന്നു നിൽക്കുന്നത്, ആ അന്വേഷണങ്ങൾ നൽകുന്ന സൂചന തലസ്ഥാന ജില്ലയിൽ പ്രവർത്തിക്കുന്ന ക്വാറി മാഫിയകളിലേക്കാണ്. ആ ക്വാറി മാഫിയയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്വാറി ഖനന മേഖലയുമായി ബന്ധപ്പെട്ട് സി പി എം ജില്ലാ നേതൃത്വത്തിനുള്ള ഇടപെടലുകൾ, ആ സി പി എം ജില്ലാ നേതൃത്വം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇടപെടൽ നടത്തുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ പാറ ഖനനവുമായി ബന്ധപ്പെട്ട ലോബികൾക്കും തിരുവനന്തപുരം സി പി എം ജില്ലാ ഘടകത്തിനും വഴങ്ങിക്കൊടുക്കുന്ന അവസ്ഥയിലേക്കൊരു തീരുമാനമെടുക്കുന്ന തരത്തിലേക്കുള്ള സമ്മർദ്ദം ജില്ലാ കളക്ടർ ഡോക്ടർ കെ വാസുകിയുടെ മുന്നിൽ എത്തി എന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ, ഇതാണ് ഡോക്ടർ കെ വാസുകിയുടെ ദീർഘനാളത്തെ അവധിക്ക് കാരണമായിരിക്കുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് ജില്ലാ കളക്ടർ, തിരുവനന്തപുരം ജില്ലാ കളക്ടർ സ്ഥാനത്തേക്ക് താൻ ഇല്ല. ആ കളക്ടറുടെ കാലാവധി ഒരു ഇനി 6 മാസം കഴിഞ്ഞ് അവർ തിരിച്ചു വരുന്നത് ഏതെങ്കിലും വകുപ്പ് സെക്രട്ടറി തലങ്ങളിലേക്കായിരിക്കും. ഈ സർക്കാർ തന്നെ അവരെ അത്തരത്തിൽ നിയമിക്കാനേ സാധ്യതയുമുള്ളൂ. കാരണം ജില്ലാ കളക്ടർ സ്ഥാനത്ത് നിന്ന് അവരെ മാറ്റാൻ തത്വത്തിൽ തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാനം പാറ ലോബിക്കും അതോടൊപ്പം തിരുവനന്തപുരം സി പി എം ജില്ലാ കമ്മിറ്റിക്കും വഴങ്ങാത്തതിനെ തുടർന്നാണ്. അത് തിരിച്ചറിഞ്ഞ ഡോക്ടർ കെ വാസുകി ഒരു അടിമത്തത്തിന്റെ രീതിയിലേക്ക് പോകാതെ അവരുടെ അവധിക്കത്ത് ഈ സ്ത്രീ ശാക്തീകരണവും സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുമെന്നൊക്കെ പ്രഖ്യാപനം നടത്തുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സംസാരം വരുന്നത്. ഈ ദീർഘനാളത്തെ അവധി അപേക്ഷ ഫലത്തിൽ തിരുവനന്തപുരം ജില്ലാ കളക്ടർ സ്ഥാനത്തു നിന്നുള്ള ഡോക്ടർ സത്യസന്ധയായ ഉദ്യോഗസ്ഥ ഡോക്ടർ കെ വാസുകിയുടെ രാജിക്കത്തായിട്ട് തന്നെയാണ് സിവിൽ സർവീസ് മേഖലയിലുള്ളവർ കാണുന്നത്, ഐ എ എസ് തലപ്പത്തുള്ളവർ കാണുന്നത്. ഇതിൽ നിന്നും ഉയരുന്ന വളരെ കൃത്യമായ ആവശ്യമുണ്ട്. തലസ്ഥാന ജില്ലയിൽ പെരിങ്കടവിള, കുന്നത്തുകാൽ, വെള്ളറട പഞ്ചായത്തുകൾ സി പി എം ആണ് ഭരിക്കുന്നത്. ഈ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ക്വാറി മാഫിയകളെ നിലക്കി നിർത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഇതുവരെ പോയിക്കൊണ്ടിരുന്നു. ഡോക്ടർ കെ വാസുകി ജില്ലാ കളക്ടർ സ്ഥാനത്തായിരുന്നപ്പോൾ വഴങ്ങില്ല എന്ന് കാണുന്ന ഈ കെ വാസുകിയെ പുകച്ച് പുറത്തു ചാടിക്കാൻ ശ്രമം നടന്നിരുന്നു. ഡോക്ടർ കെ വാസുകി ദീർഘനാളത്തെ അവധിയിൽ പോയി, പുതിയ ജില്ലാ കളക്ടർ വന്നിരിക്കുന്നു. ഇനി പെരിങ്കടവിള പഞ്ചായത്തിലും കുന്നത്തുകാൽ പഞ്ചായത്തിലും അതോടൊപ്പം വെള്ളറട പഞ്ചായത്തിലും അതുമായി ബന്ധപ്പെട്ട് ആ അതിർത്തിയുമായി ബന്ധപ്പെട്ടൊക്കെ ക്വാറി മാഫിയകൾ ശക്തി പ്രാപിക്കും, ഖനന മാഫിയ ശക്തി പ്രാപിക്കും. അതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത്, അവരെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ഘടകമായി നിൽക്കുന്നത് വിഴിഞ്ഞം തുറമുഖമാണ്. ആ അതിലേക്ക് സി പി എമ്മിന് വരുന്ന കമ്മീഷൻ ഉദ്യോഗസ്ഥരെ വിലക്കെടുക്കുന്ന തരത്തിലേക്ക് മാഫിയകളും മാറിക്കഴിയുകയാണെങ്കിൽ തലസ്ഥാന ജില്ലയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് അന്വേഷിക്കേണ്ട സൂചനകളാണ് ഡോക്ടർ കെ വാസുകിയുടെ ദീർഘനാളത്തെ അവധിക്ക് കാരണമാകുന്നതെന്ന ശക്തമായ ചർച്ച തലസ്ഥാന ജില്ല കേന്ദ്രീകരിച്ച് നടക്കുന്നു. ഭരണസിരാ കേന്ദ്രം സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് നടക്കുന്നു. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് അവരുടെ സംവാദങ്ങളിൽ സംഭവിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.